ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ലോർലീസ് ടിപ്സ്. പൂക്കളുണ്ടാകുന്ന ചെടികളെ നമ്മൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. നമ്മുടെ ഗാർഡനിൽ കുലകുലയായി പൂക്കളായിട്ട് നിൽക്കുന്ന ചെടിയാണ് ഉൾപ്പെടുത്താൻ ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും ബ്ലീഡിംഗ് ഹാർട്ട് വൈൻ എന്ന ചെടി അതിന് നല്ല ഒരു പറ്റിയ ചെടിയാണ്. നല്ല കളർഫുള്ളായിട്ട് നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ പറ്റുന്ന ഈ ചെടിയുടെ രണ്ട് വെറൈറ്റീസും അവയുടെ പരിപാലന രീതിയും ഈസി പ്രൊപ്പഗേഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്. നമ്മൾക്ക് ആ രണ്ട് വെറൈറ്റി ചെടികളും അവയുടെ വിശേഷങ്ങളുമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ ചെടിയുടെ പേര് ബ്ലീഡിംഗ് ഹാർട്ട് എന്നാണ്. ഇതിൻ്റെ പൂക്കൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ബേസിൽ നിന്നും ഒരു റെഡ് കളറ് ഫ്ലവർ, അതായത് ഒരു ബ്ലഡ് ഡ്രോപ്പ് പോലെ താഴേക്ക് വന്നിരിക്കുന്നത് കാണാം. നല്ല ബ്യൂട്ടിഫുള്ളാണ്. മറ്റേ വെറൈറ്റി ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഒരു ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ ഒരു ലൈറ്റ് പർപ്പിൾ കളറ്, അതിൽ നിന്ന് ഒരു റെഡ് ഫ്ലവർ വന്നിരിക്കുന്നത് കാണാം. നല്ല തിക്കായിട്ടുള്ള വൈനാണ് ഈ ചെടിക്ക് ഉള്ളത്. ക്ലൈംബറായിട്ട് നമുക്ക് വളർത്താം, അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലും വളർത്താവുന്നതാണ്. നല്ല പച്ച ഇലകളും കളർഫുള്ളായിട്ടുള്ള പൂക്കളും ഒക്കെയുള്ള ഈ ചെടി ഗാർഡന് നല്ല ഭംഗി തരുന്ന ഒരു ചെടിയാണ്. ഈ ചെടിയുടെ പരിപാലന രീതി നോക്കുകയാണെങ്കിൽ സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു ചെടിയാണ് ഇത്. ഒരു ദിവസത്തിൽ ഒരു 4-5 മണിക്കൂറെങ്കിലും അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന പൊസിഷൻ ഈ ചെടി വെക്കുകയാണെങ്കിൽ നല്ലതുപോലെ പൂവിടുന്നത് കാണാം. ചെടിക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന കാര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ ചെടിക്ക് നല്ലതുപോലെ വെള്ളം ആവശ്യമാണ്. ഒരിക്കലും അതിൻ്റെ ചുവട്ടിലെ മണ്ണ് ഉണങ്ങിപ്പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സമ്മർ സീസണിലൊക്കെ എപ്പോഴും നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചെടിച്ചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ചെടിയുടെ മണ്ണിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള സോയിലാണ് ഈ ചെടിക്ക് വേണ്ടത്. കോട്ടിംഗ് മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടിയുടെ ഒരു മിശ്രിതം നല്ലതാണ്. മണലില്ലെങ്കിലും സാരമില്ല. മാസത്തിലൊന്ന് അല്ലെങ്കിൽ 3 ആഴ്ച കൂടുമ്പോൾ വളമായി ചാണകപ്പൊടിയും എല്ലുപൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ പിങ്ക് കളറ് ചെടി ഡിസംബറോടുകൂടി പൂവിട്ടു. ജനുവരി ഫെബ്രുവരി ആയപ്പോൾ നല്ലതുപോലെ പൂവായി. ഓഫ് വൈറ്റ് കളറ് ചെടി നവംബറോടുകൂടി പൂവിട്ടു. ഇനി ഈ ചെടിയുടെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ബ്ലീഡിംഗ് ഹാർട്ട് വൈൻ. ഇൻ സ്റ്റെം കട്ടിങ്ങിലൂടെയാണ് നമ്മൾ ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന വലിപ്പത്തിലുള്ള, അതായത് താഴെ കാണുന്ന വലിപ്പത്തിലുള്ള സ്റ്റെമ്മാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. മേളിലേക്ക് വളർന്നു നിൽക്കുന്നത് പുതുതായിട്ട് അതിൽ നിന്ന് വന്ന ബ്രാഞ്ചാണ്. അപ്പോൾ ആ വലിപ്പത്തിലുള്ള സ്റ്റെമ്മ് കട്ട് ചെയ്ത് മണ്ണിൽ വെക്കുക. ഒരു വിത്തിൻ 2 വീക്സ് ഒക്കെ നമുക്ക് വേര് പിടിച്ച് വരുന്നത് കാണാം. അതുപോലെ തന്നെ കുറച്ച് തണലത്ത് വെക്കുക. ഇത് അങ്ങനെ കവറിൽ മാറ്റി വെച്ച് പിടിപ്പിച്ചെടുത്ത തൈകളാണ്. ചില സീസണിൽ ഈ ചെടിയുടെ ഇലകളൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോകുന്നത് കാണാം. അതിനുശേഷം ചെടി നന്നായി തളിർക്കുകയും ചെയ്യും. വള്ളി പോലെ വളർന്നു വരുന്ന ബ്രാഞ്ചുകൾ കട്ട് ചെയ്ത് നമ്മൾക്ക് ഇതിനെ ചെടിച്ചട്ടിയിലും വളർത്തിയെടുക്കാവുന്നതാണ്. ഈ സീസണിലൊക്കെ ആകുമ്പോൾ നല്ലതുപോലെ പൂവിടുന്ന ചെടിയാണ്. ബ്ലീഡിംഗ് ഹാർട്ട് വൈൻ എന്ന ചെടിയുടെ രണ്ട് വെറൈറ്റീസും അവയുടെ പരിപാലന രീതിയും ഈസി പ്രൊപ്പഗേഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്. അതോടൊപ്പം ചെടികളെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് വീഡിയോ ഷെയർ ചെയ്യുക. താങ്ക് യു വെരി മച്ച് ഫോർ വാച്ചിങ് മൈ ചാനൽ. ഹാവ് എ നൈസ് ഡേ.